കാഞ്ഞങ്ങാട് ആറങ്ങാടി പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സൗദം ലീഗ് ഓഫീസ് ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക വെഡിങ്സ് ബിഗ് മാൾ കാഞ്ഞങ്ങാട്. ആറങ്ങാടി പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സൗദം ലീഗ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ വീഡിയോ കോൺഫറൻസ് വഴി നിർവഹിച്ചു. അവിടെ വരണമെന്ന് ആഗ്രഹിച്ചതാണ്. നിങ്ങളുടെ ക്ഷണം ഉണ്ടായിരുന്നു. അതിന് അനുസൃതമായിട്ട് നമ്മൾ പരിപാടികളൊക്കെ തയ്യാറാക്കിയതുമായി അവിടെ തൊട്ടടുത്ത 2 പ്രദേശങ്ങളിലെയും പരിപാടി. ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ഗൾഫുകാരോടൊക്കെ പറഞ്ഞു, വെറുതെ നാട്ടിലേക്ക് പൈസ ഒന്നും അയച്ചിട്ട് വീടൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ ആട്ടി ഓടിക്കാൻ പോവാണ്. ഈ രാജ്യം ആരുടേതാണ്? മുസ്ലിം ലീഗ് CH മുഹമ്മദ് കോയ സാഹിബ് മുതൽ ലീഗിന്റെ രാഷ്ട്രീയം പഠിപ്പിച്ച മുഴുവൻ നേതാക്കന്മാരും നിങ്ങളോട് പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. ഇത് നിന്റെ മണ്ണാണ്, നിന്റെ മണ്ണ്. ആരെങ്കിലും ഈ രാജ്യം നിന്റേതെന്നല്ലോ അല്ലെന്ന് പറഞ്ഞാൽ ഈ മണ്ണെടുത്ത് മണപ്പിച്ചു കൊടുക്കണം അവനെ. നിന്റെ പിതാവിന്റെ ചോരയുടെ മണം ആ മണ്ണിലുണ്ട്. നിന്റെ വല്യപ്പയുടെ ഈ രാജ്യത്തിന് വേണ്ടി പൊരുതു മരിച്ച സ്വാതന്ത്ര്യത്തിന്റെ മണം ആ മണ്ണിലുണ്ട്. ലവക്കുട്ടിയുടെയും ചേക്കുട്ടിയുടെയും ആലിമുതലിയാരുടെയും ചെമ്പൻ പോക്കരുടെയും കഥ പറഞ്ഞ് CH അവന്റെ സിരകളിൽ തീ നിറക്കുമായിരുന്നു. GCC നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അബ്ദുള്ള ആറങ്ങാടി സ്വാഗതം പറഞ്ഞു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ MK റഷീദ് അധ്യക്ഷത വഹിച്ചു. കലക്ടർ മാഹിൻ ഹാജി, അഷ്റഫ് എടനീർ, അഡ്വക്കേറ്റ് NA ഖാലിദ് എന്നിവർ സംസാരിച്ചു. റസാഖ് മൗലവി ഖിറാത്ത് നടത്തി. TD കബീർ, ബഷീർ വെള്ളിക്കോത്ത്, KK ബദറുദ്ദീൻ, CK റഹ്മത്തുള്ള, KK ജാഫർ, MP ജാഫർ, മുബാറക് ഹുസൈനാർ ഹാജി, അബ്ദുറസാഖ് തായലക്കണ്ടി, CH അഹമ്മദ് കുഞ്ഞി ഹാജി, ഷംസുദ്ദീൻ മാണിക്കോത്ത്, നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളായ T അസീസ്, KK ഷിഹാബ്, ഹാഷിം കക്കാട്, ജൗഹർ, ഹനീഫ് ബാവാനഗർ, ബഷീർ പാറപ്പള്ളി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.